friends, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ പേർക്കും താങ്ക്സ്. ഇന്ന് അൺബോക്സിംഗ് ചെയ്യുന്നത് LGയുടെ മൈക്രോവേവ് ഓവൻ ആണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യല്ലോ. LGയുടെ ലൈറ്റ് വേവ് കൺവേർഷൻ മൈക്രോവേവ് ഓവനാണ് ഇന്ന് അൺബോക്സിംഗ് ചെയ്യുന്നത്. ഇത് സ്റ്റാർട്ടപ്പ് കിറ്റാണ്. 32 ലിറ്ററിൻ്റെതാണ് ഈ കൺവേർഷൻ മൈക്രോവേവ് ഓവൻ. ഇത് ചാർക്കോൾ ലൈറ്റിംഗ് ഹീറ്ററുള്ള മൈക്രോവേവ് ഓവനാണ്. 30 ഹെൽത്തി ഹാർഡ് റെസിപ്പീസ് എല്ലാം ഇതിൽ ഇൻക്ലൂഡിംഗ് ആണ്. കനലിൽ വേവിച്ചെടുക്കുന്ന അതേ രീതിയിൽ ആഹാരം ഇതിൽ പാചകം ചെയ്യാമെന്നുള്ളതാണ് ലൈറ്റിനിങ് ഹീറ്ററിൻ്റെ ഉപയോഗം. 32 ലിറ്ററിൻ്റെതാണ് ഈ ഓവൻ. ഇനി സ്റ്റാർട്ടപ്പ് കിറ്റ് ഓപ്പൺ ചെയ്യാം. സ്റ്റാർട്ടപ്പ് കിറ്റിൻ്റെ അകത്ത് 2 ബൗള്, ഒരു വലിയ സ്പൂണ്, ഒരു ഇഡ്ഡലി ട്രേ, രണ്ട് ചെറിയ സ്പൂണ്. ഇനി അൺബോക്സിങ് ചെയ്യാം. ആഹാരം പാചകം ചെയ്യുമ്പോൾ അതിൽ നിന്ന് വീഴുന്ന വേസ്റ്റുകൾ കളക്ട് ചെയ്യാനാണ് ഈ ഗ്ലാസ് ട്രേ ഉപയോഗിക്കുന്നത്. ഈ റിങ്ങിലാണ് ആ ഗ്ലാസ് ട്രേ വയ്ക്കുന്നത്. ഇത് ഓൺ ചെയ്യുമ്പോൾ ഈ ഗ്ലാസ് ട്രേയെ ഈസിയായി കറങ്ങുന്നതിന് വേണ്ടി സഹായിക്കുന്നു. ഇതാണ് 32 ലിറ്ററിൻ്റെ LGയുടെ മൈക്രോവേവ് ഓവൻ. മൈക്രോവേവ് ഓവൻ്റെ ഓണേഴ്സ് മാനുവൽ ബുക്കാണ് ഇത്. ഇന്ത്യൻ റെസിപ്പീസ് അടങ്ങിയ ബുക്കാണ്. ഇത് 30 ഹാർട്ട് ഫ്രണ്ട്ലി റെസിപ്പി ബുക്കാണ്. മൈക്രോവേവ് ഓവൻ്റെ എങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ള ബുക്കാണിത്. ഇതിൽ ഓരോ കോഡ് വെച്ചിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഫ്രണ്ട് ഡോറിൽ പൂക്കൾ കൊണ്ട് അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പിൻഭാഗത്ത് കാണുന്ന ഈ ഹോളുകൾ ഒരിക്കലും അടഞ്ഞിരിക്കാൻ പാടില്ല. ഇതുവഴിയാണ് ഹീറ്റായിട്ടുള്ള എയർ പുറത്തു പോകുന്നത്. ഇനി ഓപ്പൺ ചെയ്യാം. ഇതിൽ 2 ഗ്രിൽ സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വലുതും ഒന്ന് ചെറുതും. ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതതിൻ്റെ ഹാൻഡിൽ. മിൽക്ക് പാസ്ചറൈസേഷൻ കിറ്റ്. ബോട്ടിൽ മിൽക്ക് കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ കിറ്റ് വളരെ ഉപകാരപ്രദമാണ്. ഇതൊരു മെറ്റൽ ട്രേ ആണ്. പിസ്സ പോലുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഇത്രയും സാധനങ്ങളാണ് ഓവനുള്ളിൽ ഉണ്ടായിരുന്ന കിറ്റിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. ഈ
റിങ് ഇതിൻ്റെ അകത്ത് വെച്ച ശേഷം ഈ ഗ്ലാസ് ബൗൾ അതിലേക്ക് ഫിറ്റ് ചെയ്യുന്നു. ഗ്രില്ല് ചെയ്യുന്നത് ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫ്ലാറ്റായിട്ട് വരുന്ന ഭാഗമാണ് ഇവിടെ കണക്ട് ചെയ്യേണ്ടത്. കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം ഇത് പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഹാൻഡിൽ ഉപയോഗിക്കുന്നത്. ഈ സമയത്ത് നല്ല ചൂടായതിനാൽ ഇത് കൈകൊണ്ടെടുക്കാൻ കഴിയില്ല. ഈ ഹാൻഡിൽ ഉപയോഗിച്ചിട്ട് നമുക്കിതിനെ ഈസിയായി പുറത്തെടുക്കാൻ കഴിയും. ഇത് ഹൈ റാക്കും സ്മോൾ റാക്കുമാണ്. ഇതിങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് വയ്ക്കുന്നത്. ഇത് കുക്കിംഗ് മെനു ആണ് ഈ കാണുന്നത്. കുക്ക് മോഡാണിത്. മൈക്രോ ഗ്രിൽ കൺവെർഷൻ. മുകളിൽ നിന്നും തുറക്കുന്ന രീതിയിലുള്ള ഡോറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഓൺ ചെയ്യുന്നതിന് വേണ്ടി ഒരാൾ വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ മൈക്രോവേവ് ഓവൻ ഓണായി. ഇനി എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതറിയാൻ കഴിയും. ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ടൈമാണ് കാണിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് താങ്ക്സ്.